ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബേർഡ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തികച്ചും തുടക്കക്കാർക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. പലവർക്കും ഒരുപാട് ഡൗട്ട്സ് ഇപ്പോഴും ഉണ്ട്. ബഡ്ജീസിനെ വളർത്തുന്നതിനെ കുറിച്ച്, അതിൻ്റെ മേറ്റിങ്ങിനെ കുറിച്ച്, എഗ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ബഡ്ജീസ് അല്ലെങ്കിൽ ലവ് ബേർഡ്സിനെ വളർത്തുന്നവർക്ക്, ഈ തുടക്കക്കാരായിട്ടുള്ള ആളുകൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ അവരുടെ എങ്ങനെയാണ് ബ്രീഡ് ചെയ്യിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് കേജ് സെറ്റ് ചെയ്യണത്, ഏത് പ്രായമുള്ളപ്പോഴാണ് നമ്മൾ ബഡ്ജീസിനെ ബ്രീഡ് ചെയ്യാൻ സെറ്റ് ചെയ്യണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ബഡ്ജീസിനെ പെട്ടെന്ന് ബ്രീഡ് ചെയ്യിക്കാനുള്ള കുറച്ച് ടിപ്സും കൂടി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ബഡ്ജീസിൻ്റെ പ്രായം അനുസരിച്ചിട്ട് വേണം നമ്മൾ ബ്രീഡ് ചെയ്യാൻ എടുക്കേണ്ടത്. അപ്പോൾ ഒരു 6 മാസം അല്ലെങ്കിൽ മുതൽ ഒരു 8 മാസം മുതൽ പ്രായമുള്ള ബഡ്ജീസിനെ നമുക്ക് ബ്രീഡ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലത് 1 വയസ്സ്, അതായത് ഒരു വർഷം കഴിഞ്ഞ ഒരു വർഷം പ്രായമായിട്ടുള്ള ബേർഡ്സിനായിരിക്കും ഏറ്റവും ബെറ്ററായിട്ട് നമുക്ക് ബ്രീഡ് ചെയ്യാൻ എടുക്കാൻ പറ്റും. ഈ 1 വർഷം പ്രായമുള്ള ബേർഡ്സ് എന്ന് പറയുമ്പോൾ തന്നെ അവർ നന്നായിട്ട് അഡൽട്ട്സ് ആയിട്ടുണ്ടാവും. ഈ സെമി അഡൽറ്റിനെ അല്ലെങ്കിൽ ചിക്സിനെ ഒക്കെ എടുത്ത് വളർത്തുന്നവർക്ക് ഒരുപാട് സമയം എടുക്കും അവർ ബ്രീഡായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ബ്രീഡ് ആവാനുള്ളൊരു ഉദ്ദേശത്തിലാണെങ്കിൽ നമ്മൾ അഡൽട്ട് ബേർഡ്സിനെ സെലക്ട് ചെയ്യണം ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കേജ് സെറ്റ് ചെയ്യണ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ പറയുന്നില്ല. അത് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ പോയി കാണുക. അപ്പോൾ ഇനി നമുക്ക് പറയാനുള്ളത്, ബഡ്ജീസ് ഏത് സീസണിലാണ് കൂടുതൽ ബ്രീഡ് ചെയ്യണത്, അഥവാ ഏത് സീസണിലാണ് അവർക്ക് കൂടുതലായിട്ട് മെയ്റ്റിംഗ് ടെൻഡൻസിയൊക്കെ കാണുന്നതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ളൊരു കാലയളവിലാണ് ബഡ്ജീസ് നന്നായിട്ട് ബ്രീഡ് ചെയ്യണത്. അതുമാത്രമല്ല, നന്നായിട്ട് മഴയുള്ള സീസണിൽ, അഥവാ നമ്മളുടെ ഇവിടെയൊക്കെയാണ് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ആ ഒരു ടൈമിലൊക്കെ ആണെങ്കിൽ ഇവർ നന്നായിട്ട് ബ്രീഡ് ചെയ്യും, നന്നായിട്ട് മെയ്റ്റൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ബഡ്ജീസിനെ വാങ്ങിക്കുന്നത് ഒരു മാർച്ച്, ഏപ്രിൽ ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ബ്രീഡ് ചെയ്യണം. അല്ലെങ്കിൽ ബഡ്ജീസ് എഗ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമ്മൾ ബഡ്ജീസിൻ്റെ കേജിൽ ഒരു മഴയുടെ ഒരു എഫക്റ്റ് വരുത്താൻ വേണ്ടിയിട്ട് അവരുടെ മേത്തേക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബഡ്ജീസ് കൂടുതലും മഴ കഴിഞ്ഞ്, അല്ലെങ്കിൽ നല്ല ഹെവി മഴയെല്ലാം കഴിഞ്ഞിട്ട് അവർ മെയ്റ്റ് ചെയ്യണതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, കൂടുതൽ ഞാൻ ശ്രദ്ധയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു ശാസ്ത്രീയമായിട്ടുള്ളൊരു വശവും അങ്ങനെ തന്നെയാണ്. മഴ സീസണിൽ ഇവർ കൂടുതലായിട്ട് മെയ്റ്റ് ചെയ്യാനൊരു ചാൻസ് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ അത്തരത്തിലൊരു മഴേൻ്റെ ഒരു അന്തരീക്ഷം ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട് അവരുടെ കേജുകളിലേക്ക് സ്പ്രേ ചെയ്ത് അവർക്ക് അത്തരത്തിലൊരു അന്തരീക്ഷം സൃഷ്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് തന്നെ മെയ്റ്റിംഗ് ടെൻഡൻസി കൂടി മെയ്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്താൽ മതി. അഥവാ അവരുടെ ശരീരത്തിൽ ആകുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഭക്ഷണത്തിലും വെള്ളത്തിലൊന്നും മറ്റ് നല്ല വെള്ളമാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഭക്ഷണത്തിൽ അഥവാ തെനയിലൊക്കെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തെനയിലിരുന്നിട്ട് ഒരു പൂപ്പിൽ അതുപോലെ തെനയിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്പ്രേ ചെയ്യുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ബേർഡ്സിനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും അവർ പരസ്പരം ക്ലീൻ ചെയ്യുന്നതൊക്കെ ആയിട്ട്, അതായത് തമ്മിൽ ഈ നനവ് തട്ടിയിരിക്കുന്ന സമയത്ത് ക്ലീൻ ചെയ്തൊക്കെ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്ത് അവസാനം അത് മെയ്റ്റിങ്ങിൽ വരെ എത്തി നിൽക്കും. മെയ്റ്റ് ചെയ്യാനുള്ളൊരു ചാൻസ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ബേർഡ്സ് കൂടുതൽ പ്രാവശ്യം മെയ്റ്റ് ചെയ്യുമ്പോൾ ആ മെയ്റ്റിങ്ങിൽ ഏതെങ്കിലും ഒരു പ്രാവശ്യത്തെ മെയ്റ്റിങ് കറക്റ്റ് ആണെങ്കിൽ, അതായത് ഒരു 3 മുതൽ 4 പ്രാവശ്യം വരെയൊക്കെ മെയ്റ്റ് ചെയ്യണത് നമുക്ക് കാണാൻ പറ്റും ഒരു ദിവസത്തിൽ. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു വട്ടം മെയ്റ്റിങ് കറക്റ്റായി അവർക്ക് എഗ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ടെങ്കിൽ ഒരു മെയ്റ്റ് ചെയ്തതിന് ശേഷം ഒരു 10 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ബേർഡ്സ് എഗ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ബേർഡ്സ് അഡൽട്ടാണ്, അവരുടെ മെയ്റ്റിംഗ് എല്ലാം കറക്റ്റായിട്ട് നടന്നിട്ടുണ്ട്, മെയ്റ്റിംഗ് നല്ല കറക്റ്റായിട്ടുള്ള മെയ്റ്റിംഗ് ആണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 10 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മളുടെ ബേർഡ്സ് ഫസ്റ്റ് എഗ് ഇടുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു മെയ്റ്റിംഗ് നടന്ന നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടും എഗ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ബേർഡ്സിൻ്റെ കേജിൽ വെച്ചേക്കുന്ന ആ പെർച്ച്, അഥവാ ബേർഡ്സിന് വന്നിരിക്കാനും അവർ മെയ്റ്റ് ചെയ്യാനുമായിട്ട് നമ്മൾ കമ്പുകളൊക്കെ വെച്ച് കൊടുക്കും. അപ്പോൾ അതിന് ഒരുപാട് ഇളക്കങ്ങളൊന്നും സംഭവിക്കാതെ അത് നല്ല ഉറപ്പായിട്ട് ഇരിക്കുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അവരുടെ മെയ്റ്റിങ് ചെയ്യണത് നമുക്ക് കാണാൻ പറ്റും, പക്ഷേ മെയ്റ്റിങ് അത് കറക്റ്റായിട്ടുണ്ടാവില്ല. അപ്പോൾ എത്ര പ്രാവശ്യം മെയ്റ്റ് ചെയ്താലും അവർ എഗ് ചെയ്യാനുള്ള ചാൻസ് കുറയും.
അപ്പോൾ ഞാൻ പറഞ്ഞു 10 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ 1-2 ആഴ്ചകൾക്കുള്ളിൽ തന്നെ നമ്മളുടെ ബേഡ്സ് എഗ്ഗ് ചെയ്യാൻ തുടങ്ങുമെന്ന്. അപ്പോൾ ചില ബേഡ്സ്, ചില ആളുകളുടെ ഒരു സംശയമാണ്, എഗ്ഗ് ചെയ്തിട്ടുണ്ട് ബേഡ് പക്ഷേ അത് അടിയിരിക്കാൻ തുടങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആളുകൾ കുറേ കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബഡ്ജീസ് അല്ലെങ്കിൽ ലവ് ബേഡ്സിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു എഗ്ഗ് ഇട്ടതിന് ശേഷം അപ്പം തന്നെ ഇവർ ഇൻക്യുബേഷൻ സ്റ്റാർട്ട് ചെയ്യില്ല, അഥവാ അടിയിരിക്കാൻ തുടങ്ങില്ല. ചിലപ്പോൾ 1-2 അല്ലെങ്കിൽ ആ ക്ലച്ചിൽ മുഴുവൻ മുട്ട ഇട്ടതിന് ശേഷം അതിൽ ഒരു 4-5-8 മുട്ടകൾ ഇട്ടതിന് ശേഷം മാത്രമേ അവർ അടിയിരിക്കാൻ തുടങ്ങുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നിങ്ങളുടെ കിളികൾ മുട്ട ഇട്ടതിന് ശേഷം ചട്ടിയുടെ വെളിയിലേക്ക് അപ്പോൾ വരുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട. അത് എല്ലാ മുട്ടകളും ഇട്ടതിന് ശേഷം അവർ ഇൻക്യുബേഷൻ സ്റ്റാർട്ട് ചെയ്യും, അടിയിരിക്കാൻ തുടങ്ങും. അപ്പോൾ അടിയിരിക്കാൻ തുടങ്ങിയതിന് ശേഷം 18 ദിവസം അല്ലെങ്കിൽ 22 ദിവസത്തിന് ശേഷമേ നമ്മളുടെ എഗ്ഗുകളെല്ലാം വിരിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ പുറത്തു വരാൻ ഒരു ചാൻസ് ഉള്ളൂ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ മിനിമം ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 18 ദിവസം, അതിൽ കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ 22 ദിവസം. ഇത്രയും ദിവസത്തിനുള്ളിൽ എഗ്ഗുകളെല്ലാം വിരിയും. അപ്പോൾ 22 ദിവസം കഴിഞ്ഞിട്ടും വിരിയാത്ത എഗ്ഗുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് കലങ്ങളിൽ നിന്നെടുത്ത് വെളിയിൽ കളഞ്ഞേക്കണം. അത് പിന്നെ ഒരിക്കലും വിരിയാൻ ചാൻസ് ഇല്ല. അപ്പോൾ നിങ്ങൾ ബഡ്ജീസിനെയോ അല്ലെങ്കിൽ ലവ് ബേഡ്സിനെയോ വാങ്ങിയിട്ട് ഒരുപാട് നാളുകളായി അവരിതുവരെ എഗ്ഗ് ചെയ്തിട്ടില്ല, മെയ്റ്റ് ചെയ്യണതൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറഞ്ഞു തന്നിട്ടുള്ള ആ ട്രിക്ക് ഒന്ന് പ്രയോഗിച്ച് നോക്കുക. അപ്പോൾ അത്തരത്തിൽ മഴ പെയ്യുന്നൊരു എഫക്റ്റ് നമ്മൾ കൂടുകളിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ മെയ്റ്റ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ളൊരു ട്രിക്ക് ഒന്ന് നിങ്ങൾ പ്രയോഗിച്ച് നോക്കുക. നിങ്ങളെ ബഡ്ജീസ് എന്തായാലും മെയ്റ്റ് ചെയ്യാൻ തുടങ്ങും, അതുപോലെ തന്നെ എഗ്ഗ് ചെയ്യാനൊക്കെ തുടങ്ങുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.